ലോക്ഡൌൺ വന്ന ശേഷം സംസ്ഥാനത്ത് വിലക്കയറ്റം രൂക്ഷമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കടകളിൽ സാധനങ്ങൾ ലഭിക്കാത്ത സാഹചര്യവും നിലനിൽക്കുന്നു. അമിത വില ഈടാക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. റേഷൻ കടകൾ വഴി ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കുമെന്ന പ്രഖ്യാപനം ഉടൻ നടപ്പാക്കണം. അതിരുവിട്ട് പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ലോക്ഡൌൺ വന്ന ശേഷം വിലക്കയറ്റം രൂക്ഷമായിരിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങൾ കടകളിൽ സ്റ്റോക്കില്ലാത്ത അവസ്ഥയുണ്ട്. കടകളിൽ ചെന്നാൽ സാധനങ്ങൾ കിട്ടാത്ത അവസ്ഥ, ഉള്ള സാധനങ്ങൾക്ക് തന്നെ തീ പിടിച്ച വിലയാകുന്ന ഒരു അന്തരീക്ഷം. സാധനങ്ങൾ അമിതമായ വില കൊടുത്തു വാങ്ങേണ്ട അവസ്ഥ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുമുണ്ട് എന്ന പരാതി ഉയർന്നു വരികയാണ്. അതുകൊണ്ട് സർക്കാർ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, കടകളിൽ സാധനങ്ങൾ എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ വളരെ മനഃപൂർവ്വമായി ഈ അവസ്ഥ മുതലെടുത്തുകൊണ്ട് വിലകൾ കൂട്ടിവയ്ക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിവിൽ സപ്ലൈസ്, റേഷൻ കടകൾ വഴി ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും ലഭ്യമാക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഉടനടി പ്രാബല്യത്തിൽ വരുത്തണം. ലോക്ക്ഡൗണിൻ്റെ കാര്യത്തിൽ പോലീസ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം അതിരുകടക്കുന്നു എന്നുള്ള പരാതികളും ലഭിച്ചു വരുന്നുണ്ട്.